മയ്യത്തിനോട് ആദ്യമായിട്ട് ഖബറാണ് സംസാരിക്കുന്നതെന്ന് നബിയനാ റസൂലുള്ളാഹി നബിയനാ റസൂലുള്ളാഹി അങ്ങനെ ഖബർ സംസാരിക്കുന്നു അതുകൊണ്ട് ആ മൃഗങ്ങൾ പള്ളിക്കാട്ടി നിൽക്കാത്ത ഓടാ കയറും പൊട്ടിച്ചിട്ട് ഓടാ നിൽക്ക കാരണം എന്തേ ചുമന്നുകൊണ്ട് പോകുന്ന വാപ്പയുടെ മയ്യത്ത് ചുമന്നു കൊണ്ടുപോകുന്ന മക്കളോട് വാപ്പ പറയാ മോനെ കൊണ്ടുപോകല്ലേടാ എന്നോടൊരല്പമെങ്കിലും നിനക്ക് ദയയും സ്നേഹവും ഉണ്ടെങ്കിൽ ഉപ്പാനെ കൊണ്ടുപോയി ആ കുഴിയിടല്ലേ ഇങ്ങനെ ഉപ്പ വിളിച്ചു പറയാ ഉപ്പാടെ ആത്മാവ് ഉമ്മാന്റെ ആത്മാവ് സഹോദര നിന്റെ കൂട്ടുകാരന്റെ ആത്മാവ് ഇങ്ങനെ വിളിച്ചു പറയും അത് കാണാൻ വയ്യാത്തോണ്ടാ മൃഗങ്ങളൊക്കെ ഓടുന്നത് അള്ളാഹു കാക്കുമാറാകട്ടെ ജനാസ കൊണ്ടുപോയി ഇനി എത്ര പറഞ്ഞാലും ഒരാളും നിന്നോട് കരുണ കാണിക്കില്ല കൊണ്ടുപോയി അകത്തോട്ടിടും കൊണ്ടുപോയി അകത്തോട്ടിടും അള്ളാഹുവെ ഒരു പിടി മണ്ണ് വാരി വെച്ചു പലകയെടുത്ത് നിരത്തി പിന്നെ മത്സരമാണ് മണ്ണുവാരിയിടാൻ അള്ളാഹുവേ മണ്ണുവാരിയിടാൻ എന്തോ വലിയൊരു ആഘോഷം പോലെയാ പച്ചയായ ഒരു മനുഷ്യന്റെ ശരീരത്തേക്ക് മണ്ണുവാരിയിടുമ്പോ രണ്ടാമതായിട്ട് അള്ളാഹുവിന്റെ പ്രവാചകനെ പടന്ന് പറയുകയാ ഞാനും നിങ്ങളും കേൾക്കാൻ പോകുന്ന രണ്ടാമത്തെ രംഗമെന്തെന്നറിയുമോ തമാശയല്ല ചെറുപ്പക്കാരാ തമാശയല്ല പെങ്ങളേ അല്ലാഹുവിന്റെ പ്രവാചകനെ പടന്ന് പറയുന്ന രണ്ട് പള്ളിക്കാട്ടിൽ കിടക്കുന്ന സർവ കബറാളികളും നിന്നോട് സംസാരിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ പള്ളിക്കാട്ടിലെ സർവ കബറാളികളുടെ സംസാരം നമുക്ക് കേൾക്കാ ചെറുപ്പക്കാരാ ഒരുപാട് പേരുടെ മയ്യത്ത് കൊണ്ട് കബറടക്കി വരല്ലേ ഒരുപാട് പേരുടെ ജനാസ ഞാനും നിങ്ങളും കൊണ്ടുപോയി കബറടക്കി വരല്ലേ നിന്റെ ജനാസ കബറിന്റെ കത്ത് ഇറക്കി വെച്ചിട്ട് എല്ലാവരും മണ്ണ് വാരിയിടുമ്പോ നിന്റെ കബറിന്റെ ചാരത്ത് കിടക്കുന്ന കബറാളികൾ അല്ലാഹുവിനെ മറന്നുകൊണ്ട് നടന്ന മനുഷ്യനാണെങ്കിൽ അവനെ വിളിക്കും എടാ വൃത്തികെട്ടവരേ എടീ വൃത്തികെട്ടവരേ എടാ നശിച്ചു പോയവരേ അല്ലാഹുവേ നിന്റെ കബറിന്റെ ചാരത്ത് കിടക്കുന്ന കബറാളികൾ ഒരുവരും അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് നിന്ന് ശപിക്കുകയാ എന്തിനാണ് ശപിക്കുന്നതെന്നറിയുവോ അവര് ചോദിക്കുന്നു എടാ നീയല്ലേടാ എന്റെ മയ്യത്ത് കുളിപ്പിച്ചത് നീയല്ലേ എന്റെ ജനാസ പൊതിഞ്ഞത് നീയല്ലേ കബറിന്റെ കത്തിന്റെ ജനാസ ഇറക്കി വെച്ചത് എനിക്ക് കബർ വെട്ടിയത് നീയായിരുന്നില്ലേടാ എടാ എനിക്ക് തൗബ ചെയ്യാ സമയം കിട്ടിയില്ല എനിക്ക് അല്ലാഹുവോട് ചെയ്തു പോയ പാപങ്ങളും നീ ഏറ്റു പറയാ സമയം കിട്ടിയില്ല നിനക്കല്ല ഒരുപാട് അവസരം തന്നല്ലോ ഒരുപാട് ചാൻസ് തന്നല്ലോ എടാ ഒരു അസ്തഗ്ഫിറുള്ള പറഞ്ഞാ മതിയായിരുന്നല്ലോ അല്ലാഹു നിന്റെ പാപം മുഴുവനും പുറത്തു വരുമായിരുന്നല്ലോ പറഞ്ഞില്ലല്ലോടാ നീ ഇവിടെ തൗബ ചെയ്യാതെ മരിച്ചു പോയല്ലോടാ നിന്റെ ചാരത്ത് കിടക്കുന്ന കബറാളികൾ മുഴുവനും നിന്നെ ശപിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ എന്റെ പ്രിയപ്പെട്ടവര് തൗബ ചെയ്യാതെ മരിക്കരുത് തൗബ ചെയ്യാതെ മരിക്കരുത് തൗബ ചെയ്തിട്ട് മരിക്കാവോ തൗബ ചെയ്തിട്ട് മരിച്ചാ കിട്ടുന്ന പ്രതിഫലം എന്നറിയുവോ മജ്ലിസിനോട് എഴുതാ മജ്ലിസിനോട് ഓതിയ സദസ്സാറ് അല്ലാഹുവേ ഈ സദസ്സിന്റെ അവസാനം ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങൾ മുഴുവനും പടച്ചറപ്പിന്റെ മുന്നിലേക്ക് ഇരു കരങ്ങൾ ഉയർത്തിയിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്ത തൗബ ചെയ്തിട്ട് പിരിയാ ഈ സദസ്സിൽ നിന്ന് തൗബ ചെയ്തിട്ട് പിരിഞ്ഞു പോകുന്ന ഏതെങ്കിലും ഒരു മനുഷ്യനുണ്ടല്ലോ അവനൊന്ന് രാത്രി മരണപ്പെട്ട ആ മനുഷ്യന്റെ ജനാസ നാളെ കുറ്റത്തെരുവ് പള്ളികളുടെ കബർസാവിലേക്ക് നിന്റെ ജനാസ കൊണ്ടുപോകുമ്പോ മറ്റുള്ള കബറാളികൾക്ക് നാളെ പെരുന്നാളിന്റെ ആഘോഷമോ അവർക്ക് വല്ലാത്ത സന്തോഷമോ നാളെ ഉത്സവമാണ് ചെറുപ്പക്കാരോ തൗബ ചെയ്ത ഒരു മനുഷ്യന്റെ ജനാസ പള്ളിക്കാട്ടിലേക്ക് കൊണ്ടു ചെല്ലുമ്പോ കബറാളികൾക്ക് വല്ലാത്ത സന്തോഷമോ എന്താണ് കാരണമെന്നറിയോ എന്താണ് കാരണമെന്നറിയോ അല്ലാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ് ഇതാ മാത്ത ശാബുന തായിബുന يرفع الله عذاب من مقابر المسلمين أربعين പടച്ചവരെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു സമയത്ത് അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയവര് തെറ്റുണ്ടല്ലോ അല്ലാഹുവേ ഞാനൊരു തെറ്റ് ചെയ്തു തമ്പുരാരേ അല്ലാഹുവേ നീ എനിക്ക് പുറത്തു തരണേ അല്ലാ ജീവിതത്തിൽ ചെയ്തു പോയ ഒരു പാപം അല്ലാഹുവിനോട് ഏറ്റു പറഞ്ഞോ നിന്റെ ജനാസ പള്ളിക്കാട്ടിലേക്ക് കൊണ്ടു ചെല്ലുമ്പോ
നിന്റെ ഖബറിന്റെ ചാരത്ത് കിടക്കുന്ന 40 ഖബറാളികൾക്ക് നിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു പുറത്തു കൊടുക്കും. നിന്റെ മഹത്വം കൊണ്ട്, നിന്റെ മഹത്വം കൊണ്ട് നിന്റെ ചാരത്ത് കിടക്കുന്ന ഖബറാളികൾക്ക് പോലും അല്ലാഹു പുറത്തു കൊടുക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുകയാ, നീ മാത്രമല്ല രക്ഷപ്പെടുന്നത്, നിന്റെ ഖബറിന്റെ ചാരത്ത് കിടക്കുന്നവർ പോലും നിന്റെ ഖബറിന്റെ പരിസരത്ത് കിടക്കുന്ന മറ്റുള്ള ഖബറാളികൾക്ക് പോലും അല്ലാഹു പുറത്തു കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുമ്പോ, ചെറുപ്പക്കാരാ ഇന്ന തൗബ ചെയ്യാതെ പിരിയല്ലേ പൊന്നുമോരേ, ചെയ്തു പോയ പാപങ്ങൾ മുഴുവനും അല്ലാഹുവിന്റെ മുന്നിൽ ഏറ്റുപറഞ്ഞിട്ട് പിരിഞ്ഞു പോയാ നിനക്ക് കിട്ടുന്ന പ്രതിഫലമല്ലോ, നിനക്ക് അല്ലാഹു തരുന്ന പ്രതിഫലമല്ല ഞാൻ പറഞ്ഞത്. നിന്റെ ഖബറിന്റെ ചാരത്ത് കിടക്കുന്നവർക്ക് പോലും അല്ലാഹു പുറത്തു കൊടുക്കുമെങ്കിലേ എന്റെ പ്രിയപ്പെട്ട പെങ്ങളേ, എന്തെല്ലാ പാപങ്ങൾ ചെയ്ത പെണ്ണുങ്ങളെ, ഒരുപാട് പാപങ്ങൾ ജീവിതത്തിൽ ചെയ്തവളല്ലേ, എവിടെ കൊണ്ട് കഴുകിക്കളയാരോ, അതുകൊണ്ട് പെങ്ങളെ തൗബ ചെയ്യാതെ പിരിയാ പാടില്ല. അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് പറയുകയാണ്, ഒരു ജനാസ ഖബറിന്റെ അകത്തിറക്കി വെക്കുമ്പോ ആ ഖബറിന്റെ ചാരത്തുള്ളവർ മുഴുവനും ആ മയ്യത്തിനോട് സംസാരിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പറയുമ്പോ, മൂന്നാമത്തെ രംഗം എന്തെന്നറിയുമോ, മൂന്നാമത്തെ രംഗം എന്തെന്നറിയുമോ, ചെറുപ്പക്കാരാ അല്ലാഹുവേ, പ്രവാചകന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു തരികയാ, പൊന്നുമോനെ ഖബറിന്റെ അകത്തേക്ക് ജനാസ ഇറക്കി വെക്കുമല്ലോ, ഏതൊരു മനുഷ്യന്റെയും ജനാസ ഖബറിന്റെ അകത്ത് ഇറക്കി വെച്ചു, പലയിടത്ത് നിരത്തി, എല്ലാവരും ഖബറിന്റെ മുകളിലേക്ക് മണ്ണ് വാരി എറിഞ്ഞു. അവസാനം അല്ലാഹുവേ ഖബറിന്റെ മുകളിൽ മണ്ണൊക്കെ ഇട്ട് കഴിഞ്ഞു, രണ്ട് ചെടികളെടുത്ത് നട്ട് കഴിഞ്ഞു, ഒരു ബക്കറ്റ് വെള്ളമെടുത്തിട്ട് ഖബറിന്റെ മുകളിൽ ഒടിച്ചു കഴിഞ്ഞു. അല്ലാ പള്ളിയിലെ ഉസ്താദ് ഖബറിന്റെ ചാരത്തേക്ക് കടന്നു വന്നു, പള്ളിയിലെ ഉസ്താദ് ഖബറിന്റെ ചാരത്ത് വന്നു, അവിടെ നിന്നൊരു ഫാത്തിഹ ഇടുമല്ലോ, അവിടെ നിന്നൊരു ഫാത്തിഹ പോകുമല്ലോ, എന്നിട്ട് എല്ലാവരും ഖബറിന്റെ മുകളിൽ നിന്ന് സൂറത്തു യാസീൻ അല്ലാഹുവേ ഖബറിന്റെ ചാരത്ത് നിന്ന് യാസീൻ ഓതുമല്ലോ. എല്ലാ ചെറുപ്പക്കാരാ അതാ ഉസ്താദന്മാര് യാസീൻ ഓതുമ്പോ ചിലർ പറയും ഉസ്താദിന് കഥാ കൈമടക്ക് കിട്ടുന്നതിന് വേണ്ടിയാ, ഇതിന്റെ ആവശ്യമുണ്ടോ, ഇതിന്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുന്നവര്, എടാ മരിച്ചുപോയ മാതാപിതാക്കളുടെ ഖബറിന്റെ മുകളിൽ വെച്ച് യാസീൻ ഓതുന്നത് എന്തിനെന്നറിയോ, ഓതിയാ കിട്ടുന്ന പ്രതിഫലം എന്തെന്നറിയുമോ, ഓതിയാ കിട്ടുന്ന പ്രതിഫലം എന്തെന്നറിയുമോ. അല്ലാഹുവിന്റെ പ്രവാചകന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുകയാണ്, യർഫഉ അദാബ അർബഈന യൗമാ, മരിച്ചുപോയ നിന്റെ വാപ്പയുടെ ഖബറിന്റെ മുകളില് നിന്നിട്ട് യാസീൻ ഓതിയാ 40 ദിവസം അല്ലാഹു നിന്റെ വാപ്പയോട് കരുണ കാണിക്കുമെന്ന് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുകയാ, മരിച്ചുപോയ മാതാപിതാക്കളുടെ ഖബറിന്റെ മുകളില് ചെന്ന് നിന്നിട്ട് ആത്മാർത്ഥമായിട്ടൊരു യാസീൻ ഓതിയാ, ആ ഖബറിന്റെ അകത്ത് കിടക്കുന്ന നിന്റെ വാപ്പ 40 ദിവസം രക്ഷപ്പെടുകയാ, അല്ലാഹു അദാബുകളെ തൊട്ട് കാക്കുകയാണ്, പാച റബ്ബ് കരുണ കാണിക്കുമെന്ന് പ്രവാചകൻ പറയുമ്പോ ചെറുപ്പക്കാരാ ഖുർആനിനെ കുറിച്ച് എന്തേ ചിന്തിക്കാത്തത്, ഖുർആനെങ്ങാനും ഒരു പർവ്വതത്തിന്റെ മുകൾ തട്ടിൽ ഇറക്കിയിരുന്നെങ്കിൽ പയന്നിട്ട് ആ പർവ്വതം പോലും പൊടിഞ്ഞു പോകുമായിരുന്നു. ചെറുപ്പക്കാരാ എന്തേ മോരെ ചിന്തിക്കാത്തത്, എന്തേ ചെറുപ്പക്കാരാ ചിന്തിക്കാത്തത്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവര്, അതാ മയ്യത്തിന്റെ ഖബറിന്റെ മുകളിൽ വെച്ച് യാസീൻ ഓതിയാൽ ആ ഖബറിന്റെ അകത്ത് കിടക്കുന്ന മനുഷ്യന് ഇത്രയും പ്രതിഫലം കിട്ടുമെങ്കിലേ സുബ്ഹാനല്ലാഹ്.
കബറിന്റെ മുകളിൽ വെച്ച് യാസീൻ ഓതിയാൽ 40 ദിവസം അല്ലാഹു ആ മയ്യത്തിനോട് കരുണ കാണിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ ഉറക്കെ നബി മുഹമ്മദ് മുസ്തഫ ഉറക്കെ നബി മുഹമ്മദ് മുസ്തഫ അള്ളാഹു സാലിഹായ സന്താനങ്ങളിൽ എന്നെയും നിങ്ങളെയും പെടുത്തുമാറാകട്ടെ മക്കളെ കിട്ടിയിട്ട് കാര്യമില്ല വെറുതെ 3-4 ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കിട്ടിയാൽ നല്ലത് കിട്ടണം കിട്ടിയാൽ നല്ല മക്കളെ കിട്ടണം എന്നിങ്ങനത്തെ മക്കള് എങ്ങനത്തെ മക്കള് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു കിട്ടുവാണെങ്കിൽ സാലിഹായ സന്താനം കിട്ടണം ചില മക്കളെ കണ്ടിട്ടില്ലേ ഉള്ള വലിയ മക്കള താടിയുണ്ട് തഴമ്പുണ്ട് വലിയ ആൾക്കാരൊക്കെയാ വാൽദിന് മുൻസബിലുണ്ട് ദുആ ചെയ്യാനുണ്ട് സദക്ക കൊടുക്കാനുണ്ട് എല്ലാ കാര്യത്തിനും മുമ്പിലുണ്ട് വാപ്പായും ഉമ്മായും കൊണ്ട് പള്ളിക്കാട്ടി കൊണ്ടിട്ട പിന്നെ ആ പരിസരത്തോട്ട് പോകത്തില്ല എന്തിനാ ഇങ്ങനെയുള്ളവന്മാര് എന്തിനാ ഇങ്ങനെയുള്ളവന്മാര് കിട്ടിയിട്ട് പ്രയോജനമില്ല വാപ്പായും ഉമ്മായും കൊണ്ട് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ കഴിഞ്ഞു അവരായി അവരുടെ പാടായി അങ്ങോട്ട് പിന്നെ പോയിട്ട് കാര്യമില്ല അങ്ങനെയുള്ളതിനെ കിട്ടിയിട്ട് കാര്യമില്ല എന്ത് പറഞ്ഞു അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു മരിച്ചവർക്ക് വേണ്ടി ആത്മാർത്ഥമായി ദുആ ചെയ്യുന്ന സാലിഹായ സന്താനം അങ്ങനെയുള്ള മക്കളിൽ അള്ളാഹു നമ്മളെ പെടുത്തുമാറാകട്ടെ അങ്ങനെയുള്ള മക്കളിൽ പെടുത്തുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോഴും മജ്ലിസ് നൂറിന്റെ സദസ്സിൽ വെച്ചിട്ട് ഒരു ചെറിയ കുട്ടി അവനാണെന്ന് തോന്നുന്നു എന്നോട് പറഞ്ഞു ഉസ്താദെ ദുആ ചെയ്യണം ഞാൻ ഖുർആൻ പഠിക്കാം 5 ജുസു ആണെന്ന് തോന്നുന്നു ഏതോ ഒരു കുട്ടി എന്നോട് പറഞ്ഞു അള്ളാഹു ആ പൊന്നുമോനെ ഹാഫിളാക്കി കൊടുക്കുമാറാകട്ടെ അള്ളാഹു ആ പൊന്നുമോനെ ഹാഫിളാക്കി കൊടുക്കുമാറാകട്ടെ അള്ളാഹു അവനെ നല്ല പഠിക്കാനുള്ള ഓർമ്മയും ബുദ്ധിയും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നല്ല മക്കളതാ മാതാപിതാക്കള് ഈ 2 ദിവസം മുമ്പ് ഒരിടത്ത് വയതിന് പോയപ്പോ ഒരു കുട്ടി പറയുന്നു ഉസ്താദെ എനിക്ക് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട് എന്റെ വാപ്പായും ഉമ്മായും വിടുന്നില്ല അങ്ങനെ ചില സാധനങ്ങൾ അവന് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട് അവൻ 100 രൂപ തന്നിരിക്കുന്നത് എന്റെ മാതാപിതാക്കൾക്ക് എന്നെ പഠിക്കാൻ വിടാനുള്ള ആഗ്രഹം കിട്ടാൻ അങ്ങനെയും മക്കൾ അള്ളാഹു നമ്മുടെ മക്കളെ സാലിഹ്യങ്ങളാക്കി തരുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഖബറിന്റെ മുകളിൽ വെച്ച് ഖുർആൻ ഓതിയ ഖബറിന്റെ അകത്ത് കിടക്കുന്ന മനുഷ്യൻ ഈ പ്രതിഫലമാണെങ്കിൽ അകത്ത് കിടക്കുന്നവൻ ഖുർആൻ ഓതിയ കിട്ടുന്ന പ്രതിഫലം എന്തായിരിക്കും അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ടവരെ വിവാഹത്തിന്റെ 1-ാമത്തെ രാത്രി മണിയറയിൽ കടന്നവരാ നിങ്ങളിൽ നമ്മളിൽ പലരും അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ കല്യാണം കഴിച്ചിട്ടുള്ളവരൊക്കെ ഒന്ന് കൈവക്കുകയെ എന്താ വാപ്പ നമുക്ക് പൊക്ക ഒരു മടി ഓർമ്മിപ്പിക്കല്ലേ ഉസ്താദെ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ ഞാൻ ഇങ്ങോട്ട് വയലിന് വന്നപ്പോ പലരും എന്നോട് ഞാൻ ആദിക്കാട്ട് കുളങ്ങരയിൽ പറഞ്ഞത് ഭർത്താക്കന്മാർക്ക് ഭാര്യമാരോടുള്ള കടമകളെ കുറിച്ചാ എന്റെ വിഷയം തന്നെ ഞാൻ ഇന്ന് പെണ്ണുങ്ങളെ കുറിച്ച് പറയണം അപ്പൊ ഒരു ചെറുപ്പക്കാരൻ വിളിച്ചിട്ട് പറഞ്ഞു ഉസ്താദെ 3 പേരും പറഞ്ഞത് ഉസ്താദെ പെണ്ണുങ്ങളെ കുറിച്ചൊന്ന് വയല് പറയണം കേട്ടാ ഭർത്താക്കന്മാരെ വരച്ചവരെ നിർത്തുന്ന ചില പെണ്ണുങ്ങളുണ്ട് ഭർത്താക്കന്മാരെ ചീത്ത വിളിക്കുന്ന പെണ്ണുങ്ങളുണ്ട് നിങ്ങൾ ആദിക്കാട്ട് കുളങ്ങരെ വയലു പറഞ്ഞപ്പോ പറഞ്ഞു റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു ഭർത്താവിന്റെ കടമയാ ഭാര്യയുടെ മുഖത്തടിക്കാൻ പാടില്ല ഭാര്യയെ ചീത്ത വിളിക്കാൻ പാടില്ല എന്ന് നബിയാണ് റസൂലുള്ളാഹി ഭർത്താവിന്റെ ബാധ്യതയാണ് ഭാര്യയുടെ മുഖത്തടിക്കരുത് ഭർത്താവിനെ ചീത്ത വിളിക്കരുത് ആ വയലു കേട്ട ചെറുപ്പക്കാരനാണെന്ന് തോന്നുന്നു എന്നോട് പറഞ്ഞു ഉസ്താദ് ഇവിടെ പെണ്ണുങ്ങൾ തിരിച്ചു വിളിക്കണ വിളി വല്ലാത്ത വിളിയാ ഒന്ന് പറഞ്ഞേക്കണേ വിളിച്ചോ പെണ്ണുങ്ങളൊക്കെ വിളിച്ചോ നല്ലതുപോലെ വിളിച്ചോ അവസാനം ഒരു വിളി വിളിക്കേണ്ടി വരും അള്ളാഹു കാക്കുമാറാകട്ടെ അള്ളാഹു കാക്കുമാറാകട്ടെ സാരമായി തള്ളിക്കളയാനല്ല എന്റെ പ്രിയപ്പെട്ടവർ ഞാൻ പെണ്ണുങ്ങളെ ഒന്നും പറയൂല ഞാൻ പെണ്ണുങ്ങളെ ഒന്നും പറയൂല ആ പെണ്ണിന്റെ ഭർത്താവ് ആണെന്ന് പറഞ്ഞ് നടക്കുന്നില്ല അവനെ കുറിച്ച് ആലോചിക്കാം എന്റെ പ്രിയപ്പെട്ടവരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു സലാസത്തുൻ ലാ യദ്ഖുലൂന ജന്നതി അബദ ഒരു കാലത്തും സ്വർഗത്തിൽ കടക്കാത്ത 3 ഭർത്താക്കന്മാരുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ ഉറക്കെ നബി മുഹമ്മദ് മുസ്തഫ ഒരു കാലത്തും അള്ളാഹുന്റെ സ്വർഗത്തിൽ കിടക്കാത്ത 3 ഭർത്താക്കന്മാരുണ്ട് അള്ളാഹു കാക്കുമാറാകട്ടെ ഉറക്കപ്പർ അള്ളാഹു കാക്കുമാറാകട്ടെ ഈ കള്ളുകുടിയനല്ലെന്ന് പലിശ തിന്നുന്നവനല്ല വ്യഭിചരിച്ച് നടക്കുന്നവനല്ല അള്ളാഹു കാക്കുമാറാകട്ടെ ആരാ 3 ഭർത്താക്കന്മാരെന്നറിയോ അള്ളാഹുന്റെ റസൂല് പറഞ്ഞു സലാസത്തുൻ ലാ യദ്ഖുലൂല ജന്നതി അബദ ഒരു കാലത്തും സ്വർഗത്തിൽ കിടക്കാത്ത 3 ഭർത്താക്കന്മാർ അള്ളാഹു കാക്കുമാറാകട്ടെ ആ കൂട്ടത്തിൽ നിന്റെ പേരുണ്ടോ എന്ന് അറിയണോ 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 നീ ഉണ്ടോ എന്ന് അറിയണോ താല്പര്യമുള്ളവരെന്ന് കൈവക്കിക്കേ
ഇപ്പത്തന്നെ ഉറപ്പിച്ചോ, നീ വെക്കണില്ല. ആ മൂന്ന് വിഭാഗത്തിൽ ഒരു വിഭാഗം ആരെന്നറിയോ? ഭാര്യയുടെ അടിമയായിട്ട് കഴിയുന്ന ഭർത്താവാണെന്ന് നബിയുന റസൂലുള്ളാഹി. ഏത് ഭർത്താവ്? ഇറക്കപ്പറ. നമ്മുടെ നാട്ടില് എന്റെ നാട്ടിൽ പറയും പെൺകോന്തൻ. ഇവിടെ എന്ത് പറയുന്ന എനിക്കറിയില്ല. ലൈവ് ഉണ്ടോ അവളത്? ഇവിടെ നാട്ടില് പെണ്ണടിമ, പെണ്ണും പിള്ള പറ ഇങ്ങോട്ട് വാന്ന് പറഞ്ഞ അങ്ങോട്ട് പോയി, യന്ത്രവാ, ചലിക്കൂല അങ്ങോട്ട് ഇങ്ങോട്ടും. ഭാര്യയുടെ അടിമയായിട്ട് കഴിയുന്ന ഭർത്താവ് അള്ളാഹു കാക്കുമാറാകട്ടെ. ചില ഭർത്താക്കന്മാരെ കണ്ടാ വിചാരിക്കും ഇവനെ കെട്ടിയത് അവളാണെന്നാ വിചാരം. പെണ്ണ് കെട്ടിയത് ആരാ? ഭർത്താവിന് ഞാൻ കെട്ടി. അങ്ങനെ ചില പെണ്ണുങ്ങൾ അള്ളാഹു ആലം, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. എന്റെ ചെറുപ്പക്കാരാ ഉസ്താദെ, ഞാൻ പറഞ്ഞ അവള് കേക്കൂല്ല ഉസ്താദെ. നാണമില്ലേ വാപ്പ നിനക്കിത് പറയാൻ? നാണമില്ലേ? നീ കെട്ടിയ നീ ചെലവിന് കൊടുക്കണം. നിന്റെ പെണ്ണും പിള്ളയെ നിനക്ക് നിർത്താൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാ നീ ഭർത്താവ് എന്ന് പറഞ്ഞ് നടക്കണേ? അല്ലേ, അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. തല്ലണോന്നല്ല ഞാൻ പറഞ്ഞത്, വയല് കഴിഞ്ഞിട്ട് പള്ളി വന്നാ ഇശാ നിസ്കാരം കഴിഞ്ഞിട്ട് പോകും. അല്ല അസറിന് വന്നതാ, അസറിന് വന്നാ പിന്നെ പഠിച്ചവൻ അസറ് മുതൽ മഗ്രിബ് വരെ പള്ളിയിൽ സലാത്തും പറഞ്ഞ് മഗ്രിബ് നിസ്കാരം കഴിഞ്ഞ് ഖുർആൻ ഓതി ഹദ്ദാദ് ഓതി ഇശായി നിസ്കാരം കഴിഞ്ഞിട്ട് വീട്ടിൽ പോണ. പോകുമ്പോ അല്ലാ കാലിന്റെ മോളി കാലും കെറ്റിയിട്ട് ടി വിയുടെ ഫ്രണ്ടിൽ ഇരിക്കുക. ആമിന രാജാവ് റാണി ഇരിക്കണ പോലെ. ഓ ഈ മനുഷ്യൻ കേറി ഇങ്ങനെ മിണ്ടാതല്ലാ പോ, അങ്ങ് മിണ്ടാ പോവാ. അള്ളാഹു വെറുതെ വിടത്തില്ല എന്ന് നബിയുന റസൂലുള്ളാഹി. എടുത്തിട്ട് ഒറ്റ ഏറി ടി വി അസ്സലാമു അലൈക്കും കഴിഞ്ഞു. ഭാര്യയോട് പറയണം ഇത് കാണരുത്, ഇത് കാണരുത്, കാണരുത് എന്ന് പറഞ്ഞാൽ കാണരുത്, അത്ര തന്നെ എടുത്ത് കളയണം എന്ന്. നിന്റെ നീ ഉസ്താന്റെ അടുക്കെ പോയിട്ട് പറയല്ലോ ഉസ്താദെ, വീട്ടിൽ സമാധാനമല്ലോ ഉസ്താദെ, കന്നിമൂലയ്ക്ക് എന്തോ കുഴപ്പം, കന്നിയുടെ മൂലക്കല്ല കുഴപ്പം. പറയണില്ല കന്നിമൂല. നിന്റെ വീട്ടിനകത്ത് ഒരു കാലത്തും വറക്കത്ത് എങ്ങനെ ഉണ്ടാകാൻ, ആ ശൈത്താൻ പെട്ടി എടുത്ത് കള, വറക്കത്ത് ഉണ്ടാകും നിന്റെ വീട്ടില്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. എടുത്ത് കളയണം. ഇസ്ലാം പറയുന്നില്ല നീ പറയുന്നത് അനുസരിക്കാത്ത ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കാൻ ഒരു ദീനും പറയുന്നില്ല. നീ പറയുന്നത് കാണണ്ടെന്ന് പറഞ്ഞാ കാണണ്ട, കാണും. അഞ്ച് നയാ പൈസ നീ ചെലവിന് കൊടുക്കണ്ട. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഭർത്താവ് പറയുന്നത് അനുസരിക്കാത്ത ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കാൻ ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഭാര്യയെ തല്ലണോന്ന് ഞാൻ പറയില്ല. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു നിങ്ങളുടെ ഭാര്യയെ നിങ്ങൾ തല്ലാൻ പാടില്ല, റസൂലുള്ളാഹി തല്ലിയിട്ടുമില്ല. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. എന്നാ ചില സമയത്ത് പെണ്ണുങ്ങൾ താതാ എന്ന് പറഞ്ഞ് പുറകെ നടക്കും, കൊടുക്കാതിരിക്കാൻ പറ്റുമോ? എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നത് ഭാര്യ, പെണ്ണുങ്ങൾക്ക് പെട്ടെന്ന് ദേഷ്യം വരും, പെണ്ണുങ്ങൾക്ക് പെട്ടെന്ന് ദേഷ്യം വരും. പെണ്ണുങ്ങൾക്ക് ദേഷ്യം ഉണ്ടായ ആണുങ്ങൾ മിണ്ടാതിരിക്കല ഏറ്റവും നല്ലത്. ഭർത്താക്കന്മാര് മിണ്ടരുത്, സംസാരിക്കാതിരിക്കുക. കാരണം എന്തേ, നീ എന്തെങ്കിലും സംസാരിച്ച അവൾ അതിന് മറുപടി പറയും. നീ ഒന്ന് അതിന് മറുപടി പറയുമ്പോ അവള് വീണ്ടും പറയും തറതല. അവസാനം പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് പിന്നെ പറച്ചിലൊന്നുമില്ല, പടലിക്കൊന്ന് കൊടുക്കും. കൊണ്ടാ വേടിച്ചോണ്ട് എങ്ങും പോയിരിക്കൂല, പിന്നെയും ദാദാ എന്ന് പറഞ്ഞ് പുറകെ നടക്കും. നമ്മൾ പിന്നെ വാരി കോരി അങ്ങോട്ട് കൊടുക്കും. കുറച്ച് കഴിയുമ്പോ അവള് പെട്ടി എടുത്തോണ്ട് വീട്ടിൽ പോകും, അവിടുന്ന് പോലീസ് സ്റ്റേഷനിൽ പോകും. അവസാനം നിനക്കെതിരെ കേസ് കൊടുക്കും. നീ അകത്ത് പോയി ഉണ്ട തിന്നേണ്ടി വരും. അള്ളാഹു കാക്കമാറാകട്ടെ. അപ്പൊ ഏറ്റവും നല്ലത് എന്താ? മിണ്ടാതിരിക്ക. ഏറ്റവും നല്ലത് എന്താ? ഭാര്യയ്ക്ക് ദേഷ്യമുണ്ടെന്നറിഞ്ഞാൽ ഭർത്താവ് മിണ്ടാതിരിക്ക. പെങ്ങന്മാരോട് പറയാനുള്ളത് നിന്റെ മച്ചായിക്ക് ദേഷ്യമാണെന്നറിഞ്ഞാൽ നീ ശരീരത്തിന് നല്ലത് ഒളിച്ചിരിക്കല എവിടെയെങ്കിലും കയറി. ഭർത്താവ് ഭാര്യയ്ക്ക് ഭർത്താവിന് ദേഷ്യമാണെന്നറിഞ്ഞാൽ അൽഹംദുലില്ലാ മിണ്ടാതെ അടുക്കളയിലെ എവിടെങ്കിലും പോയി മിണ്ടാതിരുന്നോണം, അത് തന്നെ നല്ലത്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. പെണ്ണുങ്ങളെ തല്ലാൻ പാടില്ല പ്രവാചകൻ പറഞ്ഞു, പക്ഷേ അഞ്ച് സമയങ്ങളിൽ പെണ്ണുങ്ങളെ തല്ലാമെന്നും ദീൻ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അഞ്ച് സമയങ്ങളിൽ പറ പെണ്ണുങ്ങളെ തല്ലാം. കേക്കണോ? അഞ്ച് സമയം കേക്കണോ? താല്പര്യമുള്ളവരുന്ന് കൈവക്കിക്കെ. ഇന്നത്തോടുകൂടി തീരുമാനമായി. കുടുംബം കലക്കാൻ വന്നത് യോജിപ്പിക്കാമെന്ന്. പക്ഷെ പഠിക്കണമല്ലോ, ഇൽമല്ലേ? സഹോദരിമാര് പഠിക്കണം. ഇത് നിങ്ങൾക്കല്ല പെണ്ണുങ്ങൾക്കുള്ളതാ, എന്റെ സഹോദരിമാർക്ക് പറഞ്ഞു തരുന്നതാ. എന്തിനാന്നറിയാവോ? സൂക്ഷിക്കാൻ. ഒന്ന്, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഭർത്താവിനുമായി ശാരീരികമായി ബന്ധപ്പെടുന്നതിന് വേണ്ടി സമ്മതിക്കാത്ത ഭാര്യ. കിടപ്പറയിൽ അവള് രോഗിയല്ല, ആരോഗ്യമുണ്ട്, അവൾക്ക് ഒരു രോഗവുമില്ല, അവള് നല്ല നിലയിൽ നിൽക്കാം. പക്ഷെ പാവപ്പെട്ടവൻ ഗൾഫിൽ നിന്ന് വന്ന ഒരു രണ്ടു കൊല്ലം കഴിഞ്ഞാ വന്നേ, ഇവള് പിണങ്ങി നടക്കാ. പാവപ്പെട്ടവൻ മൂന്നായി നാലായി ഇങ്ങനെ നടക്കാ. സഹ
സഹകരിക്കുന്നില്ല. കിടപ്പറയിൽ തന്റെ ഭർത്താവിനോട് സഹകരിക്കാത്ത ഭാര്യ അവളെ തല്ലാമെന്ന അല്ലാഹു ഈമാൻ തരുമാറാകട്ടെ. എങ്ങനെ തല്ലണോ ഞാൻ അവസാനം പറഞ്ഞുതരാം. അപ്പൊ ഒന്ന്, കിടപ്പറയിൽ സഹകരിക്കാത്ത ഭാര്യ. രണ്ട്, ഭർത്താവിന്റെ അനുവാദമില്ലാതെ പുറത്തു പോകുന്നവള്. പോകണ്ട എന്ന് പറഞ്ഞ പോകണ്ട, പിന്നെ പോയാ പിന്നെ നിനക്ക് അല്ലാഹു ഈമാൻ തരുമാറാകട്ടെ. ഭർത്താവിന്റെ അനുവാദമില്ലാതെ പുറത്തു പോകുന്ന ഭാര്യ അവൾക്ക് തല്ലാം, തല്ലു കൊടുക്കുന്നതിൽ കുഴപ്പമില്ല എന്നാ. മൂന്ന്, എന്നിട്ട് നോക്ക് മൂന്നാമത്തെ കാര്യം, നിസ്കരിക്കൂല. അല്ല ഉറക്ക സുബൈക്ക് ബാങ്ക് വിളിച്ചു, ഭർത്താവ് എഴുന്നേറ്റു, പെണ്ണെ ഐഷ എഴുന്നേറ്റ് നിസ്കരിക്കടി. ഈ മനുഷ്യൻ പള്ളിയിൽ പോയിട്ട് തിരിച്ചു വരുമ്പോ അല്ല ആറരയായി, ആറേ മുക്കാലായി, ഓൾ അവിടെ തന്നെ കിടക്കുന്നുണ്ട്. ഒന്നും നോക്കണ്ട, ഒരു ബക്കറ്റ് വെള്ളം എടുത്തിട്ട് ചോദിച്ചോ. നിസ്കരിക്കാതെ നിസ്കാരം ഉപേക്ഷിക്കുന്ന ഭാര്യ അവളെ തല്ലാം, അല്ലാഹു നമുക്ക് ഈ മന്ദരുമാറാകട്ടെ. നാല്, രണ്ടുപേരും കൂടെ രാത്രി ശാരീരികമായി ബന്ധപ്പെട്ടു. ഭർത്താവ് രാവിലെ എഴുന്നേറ്റ് കുളിച്ചു, പള്ളിയിൽ പോയി നിസ്കരിച്ചു, തിരിച്ചു വന്നപ്പോ ഇവൾ അവിടെ തന്നെ കിടക്കുന്നുണ്ട്. വിളിച്ചു, അല്ലാഹു ചാടി എഴുന്നേറ്റ് പടച്ചു നിക്ക, ചായ ഓടിപ്പ അടുക്കളയിൽ പോയി ചായ ഇട്ട് തന്നു. ചായ കുടിച്ചോണ്ടിരുന്നപ്പോ പറഞ്ഞു സ്കൂളിൽ പോകാൻ സമയമായി, മക്കൾക്ക് നാസ്ത ഉണ്ടാക്കാൻ കയറി, മക്കളെ സ്കൂളിൽ വിട്ട് കഴിഞ്ഞപ്പോ നിനക്ക് കാപ്പി ഉണ്ടാക്കാൻ കയറി, കാപ്പി കുടിച്ചു, പത്ത് മണിയായി, അടുത്ത മീൻ വെട്ടാൻ ഇറങ്ങി, പച്ചക്കറി റെഡിയാക്ക, ഉച്ചയ്ക്ക് ഫുഡ്, ഒന്നായി രണ്ടായി കുളിക്കുന്നില്ല, ഒരു ദിവസമല്ല, എപ്പൊ നോക്കിയാലും ഇങ്ങനെ തന്നെ. വലിയ അശുദ്ധി ഉണ്ടായിട്ട് കുളിക്കാതെ ആ ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോകുന്ന ഭാര്യ അവളെ തല്ലാം, അല്ലാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. അല്ലാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. അഞ്ച്, കേട്ട പൊട്ടന്മാര്, ചില പൊട്ടൻ ഭർത്താക്കന്മാർ കേൾക്കണം അഞ്ചാമത്തെ കാര്യം എന്തെന്നറിയോ. അഞ്ചാമത്തെ കാര്യം, ഭർത്താവിന്റെ മുന്നിൽ ഒരുങ്ങി വരാത്ത ഭാര്യയെ തല്ലാം, അല്ലാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. വർക്കപ്പർ അല്ലാഹു ഈമാൻ തരുമാറാകട്ടെ. അവൾക്ക് സ്വർണം വാങ്ങിക്കൊടുക്കും, ചോദിക്കുന്ന എല്ലാ വസ്ത്രവും നീ വാങ്ങിക്കൊടുക്കും. ഇന്ന് വരെ നീ കണ്ടിട്ടുണ്ടോ ഇതുവല്ലോ? ഇന്ന് വരെ നീ ഇതുവെല്ലാം കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? നിന്റെ ഭാര്യ വരുന്നത് കൂറ മാക്സി ഇട്ടുകൊണ്ട് വരും അടുക്കളയിൽ നിന്ന് നേരെ കയറിയിട്ട്. നീ എന്ത്, സ്വർണം വാങ്ങിക്കൊടുത്തിട്ടുണ്ട്, സാരി വാങ്ങിക്കെടുത്തിട്ടുണ്ട്, ചുരിദാർ വാങ്ങിക്കെടുത്തിട്ടുണ്ട്, ഇതൊക്കെ കല്യാണത്തിന് പോകുമ്പോ നാട്ടുകാരെ കാണിക്കാൻ നിന്റെ ഭാര്യ. നീ എന്തിനാ ഇത് വാങ്ങിക്കൊടുത്തെ? എന്തിനാ ഇത് വാങ്ങിക്കൊടുത്തെ? മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മൈലാഞ്ചി ഇടാതെ കിടപ്പറയി വരുന്ന ഭാര്യ ഇഷ്ടമായിരുന്നില്ല, സുറുമ ഇടാതെ വരുന്ന ഭാര്യ ഇഷ്ടമായിരുന്നില്ല എന്ന് ചരിത്രം പഠിപ്പിക്കുന്നു. കല്യാണത്തിന്റെ അന്നങ്ങാണ്ട നിന്റെ ഭാര്യ സുറുമയിട്ടതാ നീ കണ്ടിട്ടത്? ഭാര്യ മൈലാഞ്ചി ഇട്ടുകൊണ്ട് വന്നത് അന്നാ, പിന്നെന്നവരെ കണ്ടിട്ടുണ്ടോ? ഇല്ല ചെറുപ്പക്കാരാ. എടാ, നീ നിന്റെ ഭാര്യയോട് പറയണം, 50-60 അലമാരിക്കകത്ത് നിറച്ചു വെക്കാനുള്ളതല്ല, നീ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ കൊടുത്ത് ഇട്ടുകൊണ്ട് വാടി കാണട്ടെ. പൊരുതിയ ചുരിദാർ ആദ്യം കാണേണ്ടത് ഞാനാ, നീ ഇട്ടോണ്ട് വാ. സാരി നീ ഉടുത്തോണ്ട് വാ. അത് ആദ്യം നിന്റെ മുന്നിൽ ഒരുങ്ങി വരാത്ത ഭാര്യ അവളെ തല്ലാം, അല്ലാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. എങ്ങനെ തല്ലണം? എങ്ങനെ തല്ലണം? പട്ടിയെ തല്ലണം പോലെ തല്ലരുത്, മുട്ടിന് താഴെ പൊട്ടാത്ത രീതിയിൽ തല്ലുകൊടുക്കണം, അല്ലാഹു ഈമാൻ തരുമാറാകട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, എന്റെ പ്രിയപ്പെട്ട സഹോദരിമാര്, നല്ലതുപോലെ സൂക്ഷിക്കുക. അള്ളാഹുവിന്റെ സ്വർഗം നിനക്ക് കിട്ടാക്കനിയായി പോകും. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങൾ, ഞാൻ എന്ത് പറഞ്ഞപ്പോഴാണ് പോയത്? എന്തോ പറഞ്ഞപ്പോ പോയതാ? എന്താ പറഞ്ഞോണ്ടിരുന്നേ? എന്താ പറഞ്ഞോണ്ടിരുന്നേ? അപ്പൊ ഖബർ മണിയറ അവിടെ തന്നെ, മണിയറ ഇവിടെയല്ല. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ സദസ്സിലിരിക്കുന്ന ആർക്കെങ്കിലും മണ്ണറയാണ് മണിയറയാക്കേണ്ടത്. മണ്ണറയാണ് മണിയറയാക്കേണ്ടത്. ആർക്കെങ്കിലും മണ്ണറ മണിയറയാക്കാൻ ആഗ്രഹമുണ്ടോ? ആർക്കെങ്കിലും കുത്തിത്തെരുവ് പള്ളിയുടെ ഖബർ സാറിലേക്ക് 3 ഘട്ടം വെള്ളത്തോടെ? അല്ലാഹുവേ, അതിന് കരയില്ല, മോഡലില്ല, ജീവിതത്തിൽ ഒരിക്കലും ഭരിക്കാത്ത 3 ഘട്ടം വെള്ളത്തുണിക്കകത്ത് പൊതിഞ്ഞിട്ട് പച്ചമണ്ണിലേക്ക് നിന്റെ മയ്യത്തിറക്കി വെക്കുമ്പോ ആ മണ്ണറ മണിയറയാക്കടോ. അല്ലാഹുവിന്റെ പ്രവാചകൻ എവിടെന്ന് പറയുകയാണ്? വിശുദ്ധമായ ഖുർആനിലെ ഒരേ ഒരു സൂറത്ത്. അല്ലാഹുവിന്റെ റസൂല് പറയുകയാണ്, പരിശുദ്ധമായ ഖുർആനിലെ 30 ആയത്തുള്ള ഒരു ചെറിയ സൂറത്തുണ്ടല്ലോ. ആ സൂറത്ത് ഏതെങ്കിലും ഒരു മനുഷ്യനെല്ലാ ദിവസവും ഓതിയാ അവന്റെ മണ്ണറ അല്ലാഹു മണിയറയാക്കി കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ ഏത് സൂറത്താണെന്നറിയുവോ ചെറുപ്പക്കാരാ? നിന്റെ മണ്ണറ മണിയറയാക്കാ, നിന്റെ ആറടി മണ്ണ സ്വർഗമാക്കാ. സ്വർഗത്തിന്റെ വിരിപ്പിന്റെ മുകളിൽ, സ്വർഗത്തിന്റെ വിരിപ്പിന്റെ മുകളിൽ കാലിന്റെ ഭാഗത്ത് നിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അഭിലാഷമാകെ സ്വർഗത്തിന്റെ കവാടം ഇങ്ങനെ തുറക്കുകയാ. എന്തിനാടാ പൊന്നുമോരെ, ഖബറിന്റെ അകത്ത് വരുന്ന മലക്കുകൾ പോലും നിന്നോട് പറയുന്നതെന്നറിയുമോ? ലംഘനവും
ഉറങ്ങുന്നത് പോലെ ഇതിനകത്ത് കിടന്നുറങ്ങട എന്ന മലക്കുകൾ പറയുന്നത് കേൾക്കടോ ചെറുപ്പക്കാരാ. ഓതണ്ട സൂറത്ത് ഏതെന്നറിയുവോ? അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലെ സൂറത്തിൽ മുൽക്കുണ്ടല്ലോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തബാറകല്ലദി ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. സൂറത്തിൽ മുൽക്കുണ്ടല്ലോ, സൂറത്തിൽ മുൽക്കുണ്ടല്ലോ. തബാറകല്ലദി എന്ന് പറയുന്ന തുടങ്ങുന്ന സൂറത്തുണ്ടല്ലോ. ഈ സൂറത്ത് ഏതെങ്കിലും മനുഷ്യൻ എല്ലാ ദിവസവും ഓതിയാ അവന്റെ മണ്ണറ അല്ലാഹു മണിയറയാക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുമ്പോ ഓടണ്ടതപ്പെടാണെന്നറിയവോ? അപ്പാ ഓടണ്ടതപ്പെടാണെന്നറിയവോ? പെങ്ങളേ, മഗ്രിബിന്റെ ഇശായിന്റെ ഇടയിലുള്ള സമയമുണ്ടല്ലോ, അല്ലാഹുവേ ഏറ്റവും പുണ്യമായ സമയമുണ്ടല്ലോ, ഹിജാബത്തുള്ള സമയമുണ്ടല്ലോ, പഠിച്ചാ മനസ്സിലാകുന്ന സമയമുണ്ടല്ലോ. മഗ്രിബിന്റെ ഇശായിന്റെ ഇടയില് ആ സമയത്താണ് മണ്ണറ മണിയറയാക്കാറുള്ള സൂറത്ത് ഓതേണ്ടതെന്ന് പ്രവാചകം പറയുമ്പോ എന്റെ പ്രിയപ്പെട്ട പെങ്ങന്മാരെ, ആ സമയത്താണ് എന്റെ ഉമ്മയിരുന്ന് കരയുന്നത്, എന്റെ പെങ്ങളിരുന്ന് കരയുന്നത്. മരണത്തെ കുറിച്ചോർത്തല്ല, കബറിനെ കുറിച്ചോർത്തല്ല, മാരക രോഗങ്ങളെ കുറിച്ചോർത്തല്ല, മഹ്ശറയെ കുറിച്ചല്ല, കബറിന്റെ ഏകാന്തതയെ കുറിച്ചല്ല, അല്ലാഹുവിന്റെ വിചാരണയെ കുറിച്ചോർത്തല്ല. പിന്നെ മുടിയെല്ലാം നിരച്ചുപോയ ഒരുപാട് രോഗങ്ങൾക്ക് നടുവിലൂടെ കടന്നു പോകുന്ന അതാ മരണത്തിലേക്ക് കാലം നീട്ടിയിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട ഉമ്മമാർ പടച്ചവരെ കണ്ണിലൂടെ നിറഞ്ഞു വിടുകയാൽ എപ്പോഴെന്നറിയുവോ? എന്ത് കണ്ടെത്തെന്നറിയോ? സീരിയല് കണ്ടിട്ട് എന്റെ ഉമ്മമാരിൽ നിന്ന് കരയുന്ന സരയവല്ലോ. എങ്ങനെ കഴിയുന്ന ഉമ്മ പടത്തിന് വേണ്ടി കരയുന്നവര് പെണ്ണിന്റെ കണ്ണിനീർ കണ്ടിട്ട് എന്റെ ഉമ്മമാരിൽ നിന്ന് കരയുമ്പോ എന്റെ ഉമ്മമാരെ ഇവരെവരൊക്കെ ഇത് കണ്ടിട്ട് കരയുന്ന പെങ്ങന്മാരോട് ഒരുപാട് പെണ്ണുങ്ങളുണ്ടായിരുന്നു, ഒരുപാട് മഹ്ദിമാരുണ്ടായിരുന്നു. അവര് സീരിയല് കണ്ടിട്ട് കരഞ്ഞവരല്ലോ, അവര് സിനിമ കണ്ടിട്ട് കരഞ്ഞവരല്ല, അവര് നോവല് വായിച്ചിട്ട് കരഞ്ഞവരല്ല. അവര് കരഞ്ഞതെന്തിനെന്നറിയുവോ? മഹ്ദി റഫീസത്തിൽ ബിശരിയ പടച്ചവരെ സ്വന്തം കൈകൊണ്ട് കബറ് കുടിച്ചിട്ട്, സ്വന്തം കൈകൊണ്ട് കബറ് കുടിച്ചു, ആ കബറിന്റെ കത്ത് ഇറങ്ങിയിരുന്നിട്ട് 4000 പ്രാവശ്യം കത്തമോതിയവളാടൊരു ഫീസ. സ്വന്തം കൈകൊണ്ട് കബറ് കുടിച്ച് കബറിന്റെ കത്ത് ഇറങ്ങിയിരുന്നിട്ട് 4000 പ്രാവശ്യം അല്ലാഹുവിന്റെ ഖുർആൻ ആദ്യം മുതൽ അവസാനം വരെ ഓതിയ മഹ്ദിയാണ് നഫീസത്തിൽ മിസ്രിയ. ആ നഫീസത്തിൽ മിസ്രിയ റളിയല്ലാഹു തആലാർഹ ആ ഖബറിന്റെ കത്തിരുന്നു കൊണ്ട് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പ്രാവശ്യം ഓതിയത് ഒരായത്താ. ആ ആയത്ത് ഓതിക്കഴിഞ്ഞ നഫീസ ബോധംഗത്ത് വീഴമായിരുന്നു. കണ്ണിൽ നിന്ന് വീഴുന്ന കണ്ണുനീര് കാരണം ഖബർ പോലും നനഞ്ഞുപോയി പെങ്ങള്, ഖബറിലെ മണ്ണ് പോലും നനഞ്ഞുപോയി പെങ്ങള്. ഏതായത്തെന്നറിയുവോ? അനുകാലം വജഹീമാകത്തോതിക്കഴിഞ്ഞു താലാർഹ ബോധംഗത്ത് വീടുമായിരുന്നു. വായിച്ചു നോക്കണം പിങ്ങളെ. അതുപോലെ മകുതിയായ മൈമൂനത്തിലെ മിസിരിയ ആരാണ് മൈമൂനാരോ? അല്ലാഹുവേ യുവത്വത്തിന്റെ നടുവിലൂടെ നടന്നുപോയ മൈമൂര, നിന്നെ പോലെ വികാര വിചാരമുള്ള പച്ചകിറച്ചിയുള്ള നിന്നെക്കാലും സുന്ദരിയായ മൈമൂനത്തിലെ മിസിരിയ എന്ന് പറയുന്ന പെങ്ങളുണ്ടല്ലോ. അല്ലാഹുവേ തന്നെ കാണാമെന്ന ചെറുപ്പക്കാരനുണ്ടല്ലോ. പഠിക്കണം പെങ്ങളോട്, അവരെയാണ് നിന്റെ ഹൃദയത്തിന്റെ കത്ത് രാജകുമാരിയെ പോലെ കൊണ്ടു നടക്കേണ്ടത്, അവരെയാണ് നീ മോഡലാക്കേണ്ടത്. മൈമൂനത്തിൽ മിസ്രിയാരെ കാണാമെന്ന റബിയ എന്ന് പറയുന്ന ചെറുപ്പക്കാരനോട് തന്റെ പെണ്ണ് കാണാമെന്നവനാണ് ആ ചെറുപ്പക്കാരനോട് പറയുന്ന റബിയാ
سورة المزمل إننا بودك يا عاد مينون اللي يتريك يا الله عند قرآن إننا اللي يتريك يا أبسان مودي إن لدينا أنكالم وجهيما ഓരേ എന്റെ താമസമുണ്ടല്ലോ രണ്ടുപേരും പിടഞ്ഞു വീഴുകയാണ് രണ്ടുപേരും പിടഞ്ഞു വീഴുകയാ രണ്ടുപേരുടെയും കൈകാല് വിറക്കുകയാ കണ്ണുകൾ നിറഞ്ഞെഴുകുകയാണ് അല്ലാഹുവേ മൈമൂന പറയുന്ന റബിയാ ഒരിക്കൽ കൂടെ ഓതി റബിയാ റബിയാ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ പറയുന്ന എന്നെ കൊണ്ട് കഴിയില്ല ബൈബൂരാ എന്റെ നാവ് പൊന്നൂല എന്നെ കൊണ്ട് കഴിയൂല മൈമൂന എന്ന സുന്ദരിയായ പെണ്ണ് പറയുന്നു റബിയ സ്വർഗത്തിലെ ഭാര്യയാണ് റബിയ ഞാൻ നിന്റെ സ്വർഗത്തിലെ ഭാര്യ എനിക്ക് വേണ്ടി ഖുർആനിലെ ഒരായത്തോടുവോ റബിയ എന്ന് പറയുന്ന ചെറുപ്പക്കാർ അല്ലാഹുവേ മരണത്തിന്റെ വക്കില് രോഗങ്ങളുമായി കഴിഞ്ഞിട്ട് പോലും ജീവികളുടെ ഫ്രണ്ടിലിരുന്ന് കരയുന്ന എന്റെ പ്രിയപ്പെട്ട ബിമ്മമാരുടെ ഹൃദയത്തിൽ ഇറങ്ങട്ടെ ആ സുന്ദരിയായ പെണ്ണ് കാണാമെന്ന് ചെറുപ്പക്കാരനോട് യാചിക്കുകയാ ഞാൻ നിന്റെ സ്വർഗത്തിലെ ഭാര്യയാണ് ഞാൻ നിന്റെ സ്വർഗത്തിലെ ഭാര്യയാണ് ഒരിക്കൽ കൂടെ ആയത്തെന്ന് ഓതി റബിയ പറച്ചവരെ റബിയ എന്ന് പറയുന്ന ചെറുപ്പക്കാർ ഇന്നലെ ദൈന അനുകാലം വജഹീമ പിന്നെ എഴുന്നേറ്റില്ല പെങ്ങന്മാരെ അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലെ ഒറ്റ ആയത്ത് ബോധിക്കടിഞ്ഞപ്പോ പിന്നെ മൈമൂന എഴുന്നേറ്റില്ല വെള്ളത്തുടിയിൽ പൊതിഞ്ഞിട്ട് പള്ളിക്കാട്ടിൽ കൊണ്ടുപോയി കബറടക്കി എന്ന് ചരിത്രം പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട ബന്ധുമാരെ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ അല്ലാഹുവിന്റെ ഖുർആൻ നെഞ്ചത്തേക്ക് ചേർത്ത് പിടിക്കടാ പെണ്ണുപോരേ ഒരുപാട് കാലം ജീവിക്കണമെന്നില്ല ഒരുപാട് കാലം ജീവിക്കണമെന്നില്ല എന്റെ പ്രിയപ്പെട്ട യുവത്വേ മഹാനായ സഅദ് ഇബ്നു മുആദ് എന്ന് പറയുന്ന ചെറുപ്പക്കാർ മുപ്പതാമത്തെ വയസ്സിലാണ് മുസ്ലിമായത് മുപ്പത്തിയാറാമത്തെ വയസ്സിൽ വഫാത്തായി വരെ ആറ് കൊല്ലവേ മുസ്ലിമായി ജീവിച്ചുള്ളൂ മുപ്പതും നാൽപ്പതും അമ്പതും കൊല്ലം ജീവിച്ചില്ല ആറേ ആറ് കൊല്ലവാ മുസ്ലിമായി ജീവിച്ചത് ആ ചെറുപ്പക്കാരൻ മരിച്ചപ്പോ അല്ലാഹുവിന്റെ അർഷ് കുലുങ്ങിയടാവൂ അതാണ് ആ ജീവിതമെന്ന് പറഞ്ഞു ആറു കൊല്ലം മുസ്ലിമായി ജീവിച്ച ചെറുപ്പക്കാരൻ മരിച്ചപ്പോ അല്ലാഹുവിന്റെ അർഷ് കുലുങ്ങിയടാ അല്ലാഹുവെ മണൽ തരികൾ പോലെ വൃക്ഷങ്ങൾ പോലെ കടന്നുപോയി ചെറുപ്പക്കാരാ ആ ചെറുപ്പക്കാരന്റെ ജനാസ കൊണ്ടുപോകുമ്പോ ചുമന്നു കൊണ്ടുപോയ മലക്കുകൾ ചുമന്നു കൊണ്ടുപോയ സഹാബത്ത് റസൂലുള്ളാഹിയോട് പറഞ്ഞു നബിയേ യാ റസൂലല്ലാ മയ്യത്തിന് ഭാരമില്ല നബിയേ റസൂലുള്ള പറഞ്ഞ മറുപടി എന്തെന്നറിയോ പറഞ്ഞ മറുപടി എന്തെന്നറിയോ ആറ് കൊല്ലവേ ജീവിച്ചുള്ളൂ ആ ചെറുപ്പക്കാരന്റെ ജനാസ കൊണ്ടുപോകുമ്പോ പ്രവാചകം പറഞ്ഞു സഹാബ ചുമക്കുന്നത് മലക്കുകളാണ് സഹാബ
മലക്കുകളാണ് മയ്യത്ത് ചുമന്നത്. റസൂലുള്ള തള്ളവിരല കുത്തിയിട്ട് നടക്കുകയാ. എന്റെ നബിയേ സലമില്ല സഹാബ സലമില്ല സഹാബ. 70,000 മലക്കുകൾ ഇറങ്ങി വന്നു സഹാബ. എനിക്ക് നടക്കാ സലമില്ല സഹാബ. എന്തിനാടാ അല്ല കൊടുത്തത്? ഈ പ്രതിഫലം കൊടുക്കാനുള്ള കാരണം ഖുർആനെ ഇഷ്ടപ്പെട്ടത് കൊണ്ടാ. മഹാനായ സയ്യിദുന ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു മദീനയിലെ ജന്നത്തുൽ ബഖിയിൽ പോകുമ്പോൾ കാണാവടാ ജന്നത്തുൽ ബഖിയുടെ മധ്യസ്ഥാനത്ത് നെഞ്ചു പിരിച്ചു കിടക്കുന്ന ഉസ്മാൻ തങ്ങളെ വീടിന്റെ അകത്തിരുന്ന് ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ശത്രുക്കൾ വീടിന്റെ അകത്തേക്ക് കൊല്ലുന്നതിന് വേണ്ടി കടന്നു വരുന്നത്. ഉസ്മാൻ തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യ വീടിന്റെ മുന്നിൽ നിന്ന് തടയുകയാണ്. അവരെ കൈപറ്റി മുറിച്ചു കാലുപറ്റി മുറിച്ചു. ഉസ്മാൻ തങ്ങളുടെ ഭാര്യയുടെ മുടിയിൽ പിടിച്ച് വലിച്ച് വീടിന്റെ വെളിയിൽ കൊണ്ട് വലിച്ചെറിഞ്ഞിട്ട് ശത്രുക്കൾ മുഴുവനും തന്റെ ചുറ്റുഭാഗത്ത് കൂടി നിൽക്കുമ്പോ അല്ലാഹുവിന്റെ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുകയായിരുന്നു ചെറുപ്പക്കാരാട്ടിയിറക്കിയിട്ട് മരണത്തോട് മല്ലടിക്കുന്ന ചെവയത്തു. ഉസ്മാൻ നിങ്ങൾ തന്റെ കയ്യിലിരുന്ന ഖുർആൻ നെഞ്ചത്തേക്ക് ചേർത്ത് പിടിച്ചടാ. മരണത്തോട് മല്ലടിക്കുമ്പോഴും ഖുർആൻ താഴെ വെച്ചില്ല. ഉസ്മാൻ തങ്ങളുടെ ശരീരത്തിലൂടെ രക്തം ഇങ്ങനെ ഒലിക്കുകയാണ്. അല്ലാഹുവിന്റെ ഖുർആനിന്റെ മുകളിൽ വീഴുകയാ. ഓടിക്കൊണ്ടിരുന്ന ഖുർആനിന്റെ മുകളിലേക്ക് ഉസ്മാൻ തങ്ങളുടെ ചൂട് രക്തം ഇങ്ങനെ വീഴുകയാണ്. ഉസ്മാൻ തങ്ങൾ നോക്കി, നീ എവിടെയാണ് നിന്റെ രക്തം വീണത്? ഏതായത്തിന്റെ മുകളിലാണ് വീണത്? ചെറുപ്പക്കാരാ നെഞ്ചത്തോട് ചേർത്ത് പിടിക്കടാ. പെണ്ണുവരെ എന്റെ പ്രിയപ്പെട്ട വാപ്പമാരോട് പ്രായം കുറയായില്ലേ വാപ്പ? എപ്പടെവിടെ വെച്ചാണ് മരണം വരുന്നതെന്നറിയില്ലേ? എന്റെ ചിന്തിക്കാത്തത്, എന്റെ മനസ്സിലാക്കാത്തത്, എന്റെ നന്നാകാത്തത്. 40 കഴിഞ്ഞാ ഇരട്ടിയല്ലേ ശിക്ഷ? 40 വയസ്സ് കഴിഞ്ഞാ ഇരട്ടിയല്ലേ ശിക്ഷ? എന്റെ പ്രിയപ്പെട്ട വാപ്പമാരെ, മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു തന്റെ കൂട്ടുകാരനായ ദാരിസ് റളിയല്ലാഹു തആല അൻഹു മരണത്തോട് മല്ലടിച്ചുകൊണ്ട് കിടക്കുകയാ. കാവാ കടന്നു ചെന്നു. കൂട്ടുകാരൻ മരണത്തിന്റെ വേളയിൽ കിടന്ന് കരയുകയാണ്. അവിടെ നിന്ന് ചോദിച്ചു, എന്തിനാ കരയുന്നത്? മരണത്തെ പേടിച്ചിട്ടാണ്. അവിടെ നിന്ന് പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ? കൂട്ടുകാരാ, ഞാൻ മരിച്ചു കഴിഞ്ഞ ഈ കാണുന്ന പ്രായന്റെ കബറിന്റെ കത്തെടുക്കടേ. കൂട്ടുകാരനോട് പറയുകയാ, മരണത്തിന്റെ വേളയിൽ കിടക്കുമ്പോ ശ്രദ്ധി അല്ലാഹു തയ്യാറാകു തന്റെ കൂട്ടുകാരനോട് പറയുകയാണ്, ഞാൻ മരിച്ചു കഴിഞ്ഞ ഈ കീറിപ്പറിഞ്ഞ പായന്റെ കബറിന്റെ കത്ത് വെക്കട്. എന്തിനെന്ന് ചോദിക്കുമ്പോ അവിടെ നിന്ന് പറയുന്നു, കൂട്ടുകാരാ, ഈ പായിക്കകത്തിരുന്നാണ് ഞാൻ നിസ്കരിച്ചത്. ഈ പായിക്കകത്തിരുന്നാണ് ഞാൻ ഇത്രയും കാലം നിസ്കരിച്ചത്. ഞാൻ കരയുന്നത് എന്തിനെന്നറിയോ? നാളെ മുതൽ എനിക്ക് നിസ്കരിക്കാൻ കഴിയില്ലല്ലോ. നിസ്കരിക്കുമ്പോ കിട്ടുന്നവർ ആനന്ദമുണ്ടല്ലോ, നിസ്കരിക്കുമ്പോ കിട്ടുന്നവർ സുഖമുണ്ടല്ലോ. നാളെ മുതൽ എനിക്ക് നിസ്കരിക്കാൻ കഴിയില്ലല്ലോ, ആനന്ദം എനിക്ക് കിട്ടില്ലല്ലോ. അതുകൊണ്ട് ഇത്രയും കാലം ഞാൻ ഈ പായിക്കകത്താണ് നിസ്കരിച്ചത്. അതുകൊണ്ട് എന്റെ കബറിന്റെ കത്തി ഈ പാവക്കടേ. എന്നിട്ട് കൂട്ടുകാരനോട് പറയുകയാണ്, ഈ ധരിച്ചിരിക്കുന്ന വസ്ത്രത്തോടുകൂടി വേണമെന്ന കഫംപതിയാ. ഈ ധരിച്ചിരിക്കുന്ന വസ്ത്രത്തോടുകൂടി വേണമെന്ന കഫംപതിയാ. കാരണം എന്തെന്നറിയുമോ? എന്റെ ഉപ്പമാരെ, അവിടെ നിന്ന് പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ? 80,000 പ്രാവശ്യം അല്ലാഹുവിന്റെ ഖുർആൻ ഓതിയപ്പോ ഞാൻ ധരിച്ചിരുന്ന വസ്ത്രമാ. 114 സൂറത്തുകളെ 80,000 പ്രാവശ്യം ആദ്യം മുതൽ അവസാനം വരെ ഓതിയത് ഈ വസ്ത്രവും ധരിച്ചിട്ടാണ്. എന്റെ കണ്ണുനീര് വീണ വസ്ത്രമാ, എന്റെ കണ്ണീര് വീണ വസ്ത്രമോ. അതുകൊണ്ട് എന്റെ കഥം പതിയുമ്പോ
ഇവരിച്ചിരിക്കുന്ന വസ്ത്രത്തോടു കൂടി വേണമെന്ന് കഫം പൊതിയാ. മാനവരകൾ അവസാനമായി പറഞ്ഞതെന്തെന്നറിയുമോ? ഞാൻ മരിച്ചു കഴിഞ്ഞാ ഈ വീടിന്റെ കത്താ സഞ്ചിക്ക തകരിക്കുന്ന ഗോതമ്പുണ്ടല്ലോ, ആ സഞ്ചിക്കകത്തിരിക്കുന്ന ഗോതമ്പുണ്ടല്ലോ, അതേതെങ്കിലും പാവങ്ങൾക്ക് കൊടുക്കടേ, അതേതെങ്കിലും പാവങ്ങൾക്ക് കൊടുക്കടേ. കാരണം എന്റതെന്ന് പറയാൻ അതല്ലാതെ ഈ ദുനിയാവിലൊന്നുമില്ല. അതും കൂടെ സദക്ക കൊടുക്കടേ എന്ന് പറഞ്ഞിട്ട് എന്തല്ലാ ഞാനും നിങ്ങളും നമസ്കാരം കടിഞ്ഞ തപസാര് അല്ലാഹുബക്ക് പറഞ്ഞിട്ട് പിന്നെ പറയുമല്ലോ ഇല്ലല്ലോ പറയുമല്ലോ, ഇങ്ങനെ കൈകൊണ്ട് പത്ത് പ്രാവശ്യം എണ്ണുമല്ലോ. മാനവരകളെ കേറിക്കിടന്നു, മാനവരകളെ കേറിക്കിടന്നു, അല്ലാ ഇങ്ങനെ എണ്ണിയടാ ചെറുപ്പക്കാരാ വാപ്പമാരെ. എന്ന് പറഞ്ഞുകൊണ്ടിങ്ങനെ അതാ കൈകൊണ്ടിങ്ങനെ എണ്ണം പിടിക്കുകയാണ്. അവസാനം പത്താമത്തെ പ്രാവശ്യം എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ എങ്ങ് കണ്ണടിച്ചു വാപ്പാ. അവിടുത്തെ കണ്ണങ്ങടഞ്ഞു പോയി. മരണമെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? കൊതി തോന്നാറില്ലേ? പലരുടെയും ജനാസ കാണുന്ന കൊതി തോന്നാറില്ലേ? പഠിച്ചവരെ സമസ്ത എന്ന പടവൃക്ഷത്തിന്റെ പണ്ഡിതന്മാർ കൊതി തോന്നിയിട്ടുണ്ട് ചെറുപ്പക്കാരോ? അവരുടെയൊക്കെ ചരിത്രം വായിക്കുമ്പോ ശംസുലിമയെ കുറിച്ച്, കണ്ണിയത്ത് ഉസ്താദിനെ കുറിച്ച്, ചെറുശേരി ഉസ്താദിനെ കുറിച്ച്, കോയക്കുട്ടി ഉസ്താദിനെ കുറിച്ച് അല്ലാഹുവേ പറയുമ്പോ ആയിരം നാവാ പൊന്നുപോര്, എന്തൊരു മരണമായിരുന്നടാ ചെറുപ്പക്കാരാ, എത്ര പ്രാവശ്യമാ മയ്യത്ത് നിസ്കരിച്ചത്? അല്ലാഹുവേ ഇനി നിസ്കരിക്കുന്നില്ല, ജനാസ കബറടക്കണമെന്ന് പറയുമ്പോ അല്ലാ പോകുന്ന സമയത്ത് അവസാന സുബഹിയുടെ ഭാഗിന്റെ ജവാബ് പറഞ്ഞു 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 അള്ളാന്റെ പള്ളിയിൽ നിന്ന് സുബഹിബാങ്ക് വിളിക്കുമ്പോ അതിന്റെ ജവാബ് പറഞ്ഞിട്ട് കന്നട ചമങ്ങാര വറക്കാൻ കഴിയോ? പഠിച്ചവരേ, ജീവിച്ചിരുന്ന കാലത്ത് കബറ് കുടിച്ചിട്ട കോയക്കുട്ടി ഉസ്താദിനെ മറക്കാൻ കഴിയോ? അല്ലാഹുവേ പുഞ്ചിരിച്ചു കൊണ്ട് കിടന്ന ചെറുശേരി ഉസ്താദിനെ മറക്കാൻ കഴിയോ? എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, പോകുമ്പോ കൊതിപ്പിച്ചിട്ട് പോണവടാ പൊന്നുമോരെ, കാണാ വരുന്നവര് കൊതിക്കണമടാ. നിന്റെ മയ്യത്ത് കാണുന്ന ഓരോ മനുഷ്യരും നീ മരിച്ചതുപോലെ മരിക്കാൻ കൊതിക്കണം. 40 പേര് പറയുന്ന 40 പേരും നല്ലത് പറയുന്നവരും മരണം കിട്ടാ ശ്രമിക്കു ചെറുപ്പക്കാരാ. എന്റെ വാപ്പ മരിച്ചത് വെള്ളിയാഴ്ച രാവിലാ, ഉമ്മ മരിച്ചത് റമദാൻ മാസത്തിലാ എന്ന് ഞെളിഞ്ഞുകൊണ്ട് പറഞ്ഞു നടന്നിട്ട് നിനക്കൊന്നും കിട്ടാറില്ല. നിന്റെ ഉപ്പ വെള്ളിയാഴ്ച രാവി മരിച്ച മനുഷ്യര സ്വരകമുണ്ട്, നിനക്കൊന്നും കിട്ടാറില്ലോ. നിനക്ക് എന്തെങ്കിലും കിട്ടണമെങ്കില് നീയും ആ വാപ്പയുടെ മകനാകണം. വാപ്പ പോയതിനേക്കാളും നല്ലതുപോലെ, വാപ്പ പോയതിനേക്കാളും നല്ലതുപോലെ വെള്ളിയാഴ്ച രാവിലെ ചുറ്റുഭാഗത്ത് നിൽക്കുന്നവർ മുഴുവൻ എന്ന് പറഞ്ഞിട്ട് ചിരിച്ചോണ്ട് കിടക്കണം ചെറുപ്പക്കാരാ. കാണാവരുന്നവര് പറയണത് അവന്റെ മുഖത്തെ പ്രകാശം കണ്ടോ? അവന്റെ മുഖത്തെ പുഞ്ചിരി കണ്ടോ? അവനുറങ്ങുകയോ? ജീവിച്ചിരുന്ന കാലം മുഴുവനും നിന്നെ കുറ്റം പറഞ്ഞവന് പറയണം മരിച്ചാൽ ഇവരെ പോലെ മരിക്കണം. അല്ലാഹുവേ അങ്ങനെയുള്ള മരണം തരണമല്ലോ.